എൻ്റെ ജീവിതാനുഭവങ്ങളില് ഏതാണ്ട് ഭൂരിഭാഗവും ഒക്കെ പ്രഭാഷണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഒരിക്കല് ഡോക്ടർ ഭാസ്കരനും കുറുപ്പസാറും ശ്യാമള കുറുപ്പ് ഇവരെല്ലാവരും കൂടി ചേർത്ത് പിന്നെ കാനഡയിൽ ഞാൻ ഏതാണ്ട് ഒരു വർഷം അവിടുത്തെ ഇൻ്റർനാഷണൽ കനേഡിയൻ ഇൻ്റർനാഷണൽ ഡെവലപ്മെൻ്റ് ഏജൻസിയുടെ സയൻറ്റിസ്റ്റായിട്ട് വിസിറ്റിംഗ് സയൻറ്റിസ്റ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ മലയാളികളെ പരിചയപ്പെട്ടു. അതൊരു 10-27 വർഷങ്ങൾക്ക് മുമ്പാണ്. അത് കഴിഞ്ഞ് ഒരിക്കൽ കൂടി കാനഡയിലേക്ക് വരണം എന്ന് പറഞ്ഞു. ഞാൻ ഇവരെല്ലാവരും കൂടി ക്ഷണിച്ചു, ഞാൻ പോയി. ഇപ്പോൾ മാനിറ്റോബ യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രഭാഷണം വളരെ സന്തോഷകരമായ ഒരു അനുഭവമായിരുന്നു. അവിടെ ഒരു പത്മനാഭൻ എന്ന് പറഞ്ഞ ഡോക്ടർ പത്മനാഭൻ എന്ന് പറയുന്ന ഒരു മാത്തമാറ്റിക്സ് പ്രൊഫസർ ഉണ്ടായിരുന്നു. നല്ല കപ്പാസിറ്റി ഉള്ള ആളാണ്. യൂണിവേഴ്സിറ്റിയിൽ അറിയപ്പെടുന്ന ശാന്തനായ പ്രൊഫസർ, ഭഗവത്ഗീത നല്ലോണം വായിക്കുന്ന ആള്. അദ്ദേഹം ഒരു പ്രഭാഷണം അറേഞ്ച് ചെയ്തു. ഞാൻ ഈ ഭാരതത്തിൻ്റെ ശാസ്ത്ര പൈതൃകം, കൂടുതലും ഇന്ത്യക്കാരായിരുന്നു, കുറച്ച് കാനഡക്കാരും ഉണ്ടായിരുന്നു. നല്ലൊരു സദസ്സ്, ഓരോ കാര്യങ്ങളായിട്ട് വിവരിച്ചു. ഞാനെല്ലാം സാൻസ്ക്രിറ്റ് കോട്ടി ചെയ്തിട്ടാണ് വിവരിച്ചത്. സാൻസ്ക്രിറ്റ് കൊട്ടേഷനൊക്കെ കേട്ടപ്പോൾ അവർക്ക് ശരിക്കും വലിയ അത്ഭുതം ഉണ്ടായി. പലപ്പോഴും പലരും അങ്ങനെയൊന്നും പറയാറില്ല. നമ്മളുടെ പുരാതന ശാസ്ത്രജ്ഞന്മാരുടെ പേര് പറയും, ആ ചിലപ്പോൾ അവരെഴുതിയ പുസ്തകത്തെക്കുറിച്ച് പറയും. നമ്മളങ്ങനെയല്ലേ, സർ ഐസക് ന്യൂട്ടൺ ഗ്രാവിറ്റി കണ്ടുപിടിച്ചു, കോപ്പർനിക്കസ് ഭൂമിയുടെ സ്ഫെറിക്കൽ ഷേപ്പ് കണ്ടുപിടിച്ചു. പക്ഷേ ഏത് പുസ്തകത്തിലാണ് എഴുതിയിരിക്കുന്നത്, എന്നാണ് കണ്ടുപിടിച്ചത് എന്നാണെന്ന് ചിലപ്പോൾ എഴുതിയെന്ന് വരും. ഏത് പുസ്തകത്തിലാണ് എഴുതിയിരിക്കുന്നത് അങ്ങനെയൊന്നും നമ്മൾ ഇന്നും പറയാറില്ല, അന്നും പറയാറില്ല, നമ്മൾ പഠിക്കുമ്പോഴും പറയാറില്ല. മെഗല്ലൻ്റെ കാര്യമാണെങ്കിലും, കോപ്പർനിക്കസിൻ്റെ കാര്യമാണെങ്കിലും, ഗലീലിയോയുടെ കാര്യമാണെങ്കിലും, സർ ഐസക് ന്യൂട്ടൻ്റെ കാര്യമാണെങ്കിലും, ലാപ്ലേസിൻ്റെ കാര്യമാണെങ്കിലും, ഒന്നും പ്രീസ്റ്റ്ലിയുടെ കാര്യമാണെങ്കിലും, ഡാർവിൻ്റെ ആണെങ്കിലും, ഏത് പുസ്തകത്തിലാണെന്നൊന്നും പറയാറില്ല. അവരാണ് എവല്യൂഷൻ തിയറി കണ്ടുപിടിച്ചത്, അങ്ങനെയൊക്കെയാണ് പറയാറുള്ളൂ. ഇവിടെ എങ്ങനെ ഇന്ത്യക്കാരുടെ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ, അപ്പോൾ അവിടെയുള്ളവർക്കൊക്കെ ഏത് പുസ്തകത്തിലാണ് പറഞ്ഞിരിക്കുന്നതെന്ന് വേണം. ഇംഗ്ലീഷുകാർ എന്ത് പറഞ്ഞാലും ഏത് പുസ്തകത്തിലാണ് പറഞ്ഞിരിക്കുന്നത്, അത് എന്നാ എഴുതിയത്, അതൊന്നും ആർക്കും ഒരു താല്പര്യമില്ല. സർ ഐസക് ന്യൂട്ടൺ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാർക്ക് വിശ്വാസമാണ്. പക്ഷെ ആര്യഭടൻ കണ്ടുപിടിച്ചു, ഭാസ്കര ആര്യഭടൻ ഒന്നാമൻ കണ്ടുപിടിച്ചു 1499 ഭാസ്കരാചാര്യർ ഒന്നാമൻ 1529 എഴുതിയ ലഘുഭാസ്കരീയം, ബൃഹസ്ഭാസ്കരീയം എന്ന് തന്നെ പറയണം. 1499 എഴുതിയ ആര്യഭട്ടീയം എന്ന് തന്നെ പറഞ്ഞാലേ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് വിശ്വാസമാവുള്ളൂ. ഫോറിനേഴ്സ് പിന്നെ ബോദർ ചെയ്യാറില്ല കേൾക്കാനുണ്ടെങ്കിൽ പോലും. അങ്ങനെ വടേശ്വര സിദ്ധാന്തം 1747 പറയണം. മഞ്ജുളാചാര്യൻ്റെ പുസ്തകത്തെ കുറിച്ചിട്ടാണെങ്കിൽ 1825 പറയണം, എടുത്തു പറയണം. തല്ലാചാര്യൻ്റെ ശിഷ്യധിവൃദ്ധി തന്ത്രവും 1800-814 മറ്റോ ആണ്. പുതുമന സോമയാജി 1448 അദ്ദേഹം നമ്മുടെ തിരൂര് പുതുമന സോമയാജിയാണ്, തൃക്കണ്ടിയൂർ അച്യുത പുഷാരടി. സംഗമഗ്രാമ മാധവാചാര്യൻ ഇരിങ്ങാലക്കുടയിൽ എഴുതിയ, ഇവരുടെയൊക്കെ കൃത്യമായിട്ട് ഏജ് അറിയാം. അപ്പോൾ ഇവിടെ ഞാൻ ഓരോ പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട്, കുറച്ച് ഇംഗ്ലീഷുകാർ കുറച്ച് കന്നഡക്കാരൊക്കെ ഉള്ളതുകൊണ്ട് വളരെ സ്പീഡിലൊന്നും സാൻസ്ക്രിറ്റ് ശ്ലോകം പറഞ്ഞില്ല. പോയിൻ്റ് ബൈ പോയിൻ്റ് ബൈ പോയിൻ്റ് സ്ഫെറിക്കൽ ഷേപ്പ് ഓഫ് എർത്ത് അമൃത് ജല ശിഖി വായുമയോ ഭൂഗോള സർവതോ വൃത്ത ഭൂമിയുടെ റൊട്ടേഷൻ പ്രാണേനൈതി കലാംബുഹു ഭ്രമയതി ഭൂമിയുടെ ചെരിവ് ഭാ അപക്രമോ ഗ്രഹാംശ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നത് ഏകോന്ന ഷഷ്ടിലിപ്താഹ അഷ്ടൗ വിലിപ്താഹ ഇതിൻ്റെയൊക്കെ അർത്ഥം ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് ഓരോ പോയിന്റ് ആറ്റത്തിനെ കുറിച്ച്, അപകർഷപര്യന്തം ദ്രവ്യം പരമാണുരേവം, പിന്നെ പരമാണുവിൻ്റെ ഫർദർ എക്സ്പ്ലനേഷൻ, പരമാണുരീതി പ്രോക്ത ജ്ഞാനിനാം ദൃഷ്ടിഗോചര, അങ്ങനെ ഒരു 1.5 മണിക്കൂർ ക്ലാസ് ഉള്ളത് കൊണ്ട് ഓരോ സബ്ജക്റ്റായിട്ടെടുത്ത് തരംഗരൂപത്തിലാണ് ശബ്ദം സഞ്ചരിക്കുന്നത്. വിജി തരംഗ ന്യായേന ശബ്ദോൽപത്തി, ഇങ്ങനെയുള്ളതെല്ലാം എല്ലാം ഇതായിട്ട് പറഞ്ഞു.
ഈ ആര്യഭട്ടൻ എഴുതിയ AD 499 മാർച്ച് 21 ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് എഴുതി തീർത്ത അദ്ദേഹത്തിൻ്റെ 23-ാം ജന്മവാർഷികത്തിൽ എഴുതി തീർത്തതാണ്. അതൊക്കെ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു ആ എക്സ്പ്ലനേഷനൊക്കെ. അപ്പോൾ ഭൂമി ഉരുണ്ടതാണ്, മൃജ്ജല ശിഖി വായുമയോ, അങ്ങനെയുള്ള എല്ലാം എണ്ണി എണ്ണി ഒരു, പിന്നെ ഭൂമിയുടെ റൊട്ടേഷൻ ശരിക്ക് അനുലോമഗതിർ നൗസ്ത പശ്യത്യ അജലം വിലോമകം യദ് അചലാനി ഭാനി തദ്ധ സമ പശ്ചിമഗാനി ലങ്കായ, അത് വളരെയധികം പേർക്ക് ഇഷ്ടപ്പെട്ടു. അതായത് മുമ്പോട്ട് പോകുന്ന വഞ്ചിയിൽ നിൽക്കുന്ന വ്യക്തി കരയിലിരിക്കുന്ന വൃക്ഷങ്ങളും ബാക്കിയുള്ളതും പുറകോട്ട് പോകുന്നത് വാരി കാണുന്നു. അതുപോലെ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് തിരിയുന്ന ഭൂമിയിൽ നിൽക്കുന്ന നമ്മൾ സൂര്യനും മറ്റ് നക്ഷത്രങ്ങളൊക്കെ പടിഞ്ഞാട്ട് പോകുന്ന മാതിരി തോന്നുന്നു. ഭൂമി കറങ്ങുന്നത് അപ്പോൾ കിഴക്കോട്ടാണ്. ഇത് ഈ ഈ വരികളൊക്കെ അവർക്ക് വളരെ ഉദാഹരണ സഹിതമാണ്. അനുലോമ ഗതിർ നൗസ്ത പശ്യത്യ ജലം വിലോമകം യദ്, പിന്നെ ഛാദയതി ശശി സൂര്യം ശശിനം മഹതി ഭൂച്ഛായ, ഛാദയതി മറയ്ക്കുന്നു ശശി ചന്ദ്രൻ, സൂര്യം സൂര്യനെ മറയ്ക്കുന്നു, ശശിനം ചന്ദ്രനെയാകട്ടെ മഹതി ഭൂച്ഛായ, മഹത്തായ ഭൂമിയുടെ ഛായ നിഴല് മറയ്ക്കുന്നു. തത് സമ്പൂർണമിതി ഗ്രഹണമദ്യം, അത് പൂർണ്ണമായി കഴിഞ്ഞാൽ അതാണ് ഗ്രഹണം. ഫുൾ സോളാർ ഓർ ലൂണാർ എക്ലിപ്സ്. ഇങ്ങനെ ആര്യഭട്ടനെ കുറിച്ച് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു. മറ്റുള്ളവരെ കുറിച്ച് ഒന്നോ രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. ആര്യഭട്ടനെ കുറിച്ച് ഇത്രയധികം പറഞ്ഞപ്പോൾ ഇല്ല, തലമുടിയൊക്കെ ചെമ്പിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ സ്വഭാവമുള്ള, ഒരു കുറച്ച് നിഷേധാത്മകതയുള്ള, ഒരു ബാക്കിയുള്ളവരെ പോലെയല്ല, പിന്നെ ഞാൻ തന്നെ ചോദ്യം ചെയ്യാൻ തന്നെ ഇവിടെ വന്നിരിക്കുകയാണ് എന്നർത്ഥത്തിൽ ഒരു സ്വഭാവ ധാർഷ്ട്യമുള്ള ഒരാൾ എഴുന്നേറ്റ് നിന്ന് തലമുടിയൊക്കെ ചെമ്പിച്ചിട്ടാണ്. അപ്പോൾ പലരും പലരുടെ മുഖത്ത് നോക്കിയാൽ അറിയാം ഇയാൾ എല്ലാ പ്രഭാഷണങ്ങളിലും ഇങ്ങനെ അങ്ങനെ ചോദിക്കുന്ന ആളാണ് എന്ന്. അപ്പോൾ ഷാൽ ഐ ആസ്ക് യു വൺ ക്വസ്റ്റ്യൻ എന്ന് ചോദിച്ചു. ഓക്കെ സർ എന്ന് പറഞ്ഞു. യു നോ മെനി എ ടൈംസ് വി ക്ലെയിം ദാറ്റ് ഇറ്റ് ഈസ് ഡിസ്കവേർഡ് ദെൻ ആൻഡ് നൗ ആൻഡ് ആൻഡ് സോ AD 499 AD 700 ഹു നോസ് ഇറ്റ് ഈസ് നോട്ട് എഡിറ്റഡ്. Somebody might have added to that and again published in his name. ഉദ്ദേശിച്ച ഇത്രയാണ്. നമ്മളിങ്ങനെ ആര്യഭട്ടൻ കണ്ടുപിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആര്യഭട്ടൻ എഴുതിയ അതിനകത്ത് മറ്റുള്ളവർ കാലാകാലങ്ങളിൽ പലതും എഴുതി ചേർത്ത് അത് ആര്യഭട്ടൻ AD 499 എഴുതിയതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? വാട്ട് ഈസ് ദ പ്രൂഫ് ദാറ്റ് ഇറ്റ് ഈസ് ദ ഒറിജിനൽ മാനുസ്ക്രിപ്റ്റ് ഓഫ് ആര്യഭട്ട? ഒരു തരത്തിൽ പുച്ഛത്തിലും നിഷേധാത്മകതയുമായിട്ടാണ് ഇവർ പറഞ്ഞത്. ഒരു ഒരു ബഹുമാനത്തോടുകൂടിയോ ആദരവോടുകൂടിയോ വാക്കുകളിൽ പൊളൈറ്റ്നെസ് ഒന്നുമില്ല, ഒരു തരം നിരാകരിക്കൽ. ഞാൻ പറഞ്ഞൊന്നും ഞാൻ വിശ്വസിക്കാൻ പോണില്ല. കാരണം ഈ പഴയ പുസ്തകങ്ങളൊക്കെ ആരൊക്കെയോ എഡിറ്റ് ചെയ്ത് അതിനിടയ്ക്ക് പലതും ചേർത്തിട്ടുണ്ടാവും. എന്നിട്ട് ഭാരതീയർക്ക് പേരും പ്രസിദ്ധിയും കിട്ടാൻ വേണ്ടിയിട്ട് അത് ആര്യഭട്ടൻ AD 499 എഴുതിയതാണ് എന്ന് പറയും. എന്നിട്ട് അയാൾ ചോദിച്ചതിന് ശേഷം ഞാനിങ്ങനെ കൈകെട്ടി നിന്നു പോയിട്ട് ആൾ ചോദിച്ചു, ക്യാൻ യു ഷോ മീ ദ ഒറിജിനൽ ബുക്ക് റിട്ടേൺ ബൈ ആര്യഭട്ട 1 AD 499? നിങ്ങൾക്ക് ആര്യഭട്ടൻ എഴുതിയ ഒറിജിനൽ പുസ്തകം AD 499 എഴുതിയ ഒറിജിനൽ പുസ്തകം ഒന്ന് കാണിച്ചു തരാമോന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് അറിയാം ഞാൻ അല്ല, അതെനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഈ ചോദ്യത്തിന് ഒരു ഉത്തരത്തിന് വലിയ വേറൊരു ഡൈവേർഷൻ ഉണ്ട്. ഇനി ഞാനിത് ഒറിജിനൽ കാണിച്ചു കൊടുത്താലും താളിയോല ഗ്രന്ഥം കാണിച്ചു കൊടുത്താലും അത് ആര്യഭട്ടൻ തന്നെ എഴുതിയതാണെന്നുള്ളതിന് എന്താ പ്രൂഫ്? ഇനി അതിൽ ആര്യഭട്ടൻ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ എഴുതിയത് പിൽക്കാലത്ത് ഒരാൾ ഒരു താളിയോല ഗ്രന്ഥത്തിൽ ആര്യഭട്ടൻ എന്ന് പറഞ്ഞ് എഴുതിയതാണ് എന്നുള്ളത് അല്ലാന്ന് എന്താ പ്രൂഫ്? ഈ ഈ താളിയോല ഗ്രന്ഥങ്ങളിൽ ആര്യഭട്ടൻ എന്ന പേരുണ്ടെങ്കിലും പേരില്ലെങ്കിലും ഇയർ എഴുതിയിട്ടുണ്ടെങ്കിലും ഇയർ എഴുതിയിട്ടില്ലെങ്കിലും വരികൾ എഴുതിയിട്ടുണ്ടെങ്കിലും വരികൾ എഴുതിയിട്ടില്ലെങ്കിലും അത് അന്നത്തെ താളിയോല ഗ്രന്ഥമാണ് ആര്യഭട്ടൻ 1 എഴുതിയതാണ് എന്നുള്ളതിന് എന്താ പ്രൂഫ് എന്ന് വീണ്ടും ചോദിക്കാം. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഡിയർ സർ, യുവർ ക്വസ്റ്റ്യൻ വാസ് സോ ഗ്രേറ്റ് ആൻഡ് വണ്ടർഫുൾ. അപ്പോൾ തന്നെ അയാൾക്കൊന്ന് ഉയർന്നതായിട്ട് തോന്നി. എന്നിട്ട് ഞാൻ പറഞ്ഞു, വെനെവർ യു ഗെറ്റ് ടൈം, അയാൾ ഒരു ഇന്ത്യക്കാരനാണ്, വെനെവർ യു കം ടു ഇന്ത്യ ജസ്റ്റ് മേക്ക് ഇറ്റ് എ പോയിന്റ് ടു കം ടു കേരള. നിങ്ങൾ ഭാരതത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലേക്ക് വരാൻ ഒന്ന് ശ്രമിക്കുക. എന്നിട്ട് കം ടു ട്രിവാൻഡ്രം, തിരുവനന്തപുരത്തേക്ക് വരിക. കാര്യവട്ടം മാനുസ്ക്രിപ്റ്റ് ലൈബ്രറി ഈസ്റ്റർ.
നല്ലൊരു ലൈബ്രറിയാണ് തിരുവനന്തപുരത്തെ കാര്യവട്ടത്തിലെ മാനുസ്ക്രിപ്റ്റ് ലൈബ്രറി. ആരും വരാറൊന്നുമില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ പി എച്ച് ഡി ചെയ്യാനായിട്ട്. അപ്പോൾ ആ മാനുസ്ക്രിപ്റ്റ് ലൈബ്രറി, യു ഗോ ടു ദി എൻഡ് ഓഫ് ദ മാനുസ്ക്രിപ്റ്റ് ലൈബ്രറി, ടേൺ റൈറ്റ്, വൺ റൂം ഈസ് ദർ, സോ മെനി മാനുസ്ക്രിപ്റ്റ്സ് ആർ കെപ്റ്റ് ദർ. ടേക്ക് ദ സെക്കൻഡ് റാക്ക്, സെക്കൻഡ് ഫ്ലോർ, സെക്കൻഡ് റാക്ക്, സെക്കൻഡ് ഫ്ലോർ, മെനി മാനുസ്ക്രിപ്റ്റ്സ് ബിലോങ്ങിങ് ടു ഓൾഡ് ആൻഡ് ഏൻഷ്യൻ്റ് പീരീഡ് വിച്ച് മൈറ്റ് ഹാവ് ഇൻക്ലൂഡഡ് ദ ആര്യഭട്ട വൺസ് ഒറിജിനൽ മാനുസ്ക്രിപ്റ്റ് ഓൾസോ. ആര്യഭട്ടനെ എഴുതിയിരിക്കുന്ന ഒറിജിനൽ മാനുസ്ക്രിപ്റ്റ് ചിലപ്പോൾ അതിനകത്തുണ്ടാവും. അത് നിങ്ങൾ പോയിട്ടൊന്ന് കണ്ടുപിടിച്ചാൽ നിങ്ങളുടെ ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം കിട്ടും. ഏതായാലും അയാൾ അത് പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. അയാൾ ഓക്കെ സർ എന്ന് താഴെ ഇരുന്നു. സദസ്സിൽ അസാധാരണമായ കയ്യടി ഉണ്ടായി. എൻ്റെ ചോദ്യം, എൻ്റെ ഉത്തരം, തിയററ്റിക്കലി സ്പീക്കിംഗ് കനേഡിയൻ ജനങ്ങളുടെ മാനസിക അവസ്ഥ പ്രകാരം അവർക്കത് മനസ്സിലാക്കാം, പക്ഷേ ഇന്ത്യക്കാർ വിശ്വസിക്കില്ല. കാരണം അവിടെ കുറേ മാനുസ്ക്രിപ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആര്യഭട്ടൻ ഒന്നാമൻ എഴുതിയിരിക്കുന്ന പുസ്തകമുണ്ട്, അല്ല മാനുസ്ക്രിപ്റ്റ് ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞത് അത് ആര്യഭട്ടൻ ഒന്നാമൻ എഴുതിയതാണെന്നുള്ളതിന് എന്താ തെളിവ്? എന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞ ചോദ്യം വീണ്ടും അവിടെ പ്രസക്തമാണ്. അപ്പം ഞാൻ പറഞ്ഞു അത് അവിടെ ഉണ്ടാവും, കുറേ അധികം ആ കാലഘട്ടത്തിൽ എഴുതിയിരിക്കുന്ന പുസ്തകങ്ങൾ മാനുസ്ക്രിപ്റ്റുകൾ അവിടെയുള്ളതിൽ ആര്യഭട്ടൻ ഒന്നാമൻ എഴുതിയതും ഉണ്ടാവും. ഇയാൾക്ക് പിന്നെ ഇയാളോട് പോയി നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ പോയി നോക്കിയിട്ടുണ്ടെന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഞാൻ അവിടെയൊക്കെ നോക്കിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ഇതിങ്ങനെ സ്പെസിഫിക്കലി ഒന്നും നോക്കിയിട്ടുമില്ല, നോക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല, ഇങ്ങനൊരു ചോദ്യവും വന്നിട്ടില്ല. പക്ഷേ ആ സദസ്സിൽ പിന്നീട് അത് സംഘടിപ്പിച്ച പത്മനാഭൻ പറഞ്ഞു, ഇത് ഈ മനുഷ്യന് ഒരു പ്രത്യേക തരം മൈൻഡ് സെറ്റാണ് ഉള്ളത്, ഈ തലമുടിയൊക്കെ ചുമന്ന് ഒരു പ്രത്യേക ബുദ്ധിജീവിയെ പോലെ നടക്കുന്ന ഈ മനുഷ്യൻ്റെ പ്രത്യേക മൈൻഡ് സെറ്റാണ്. ഈ കാനഡ എന്ന് പറയുന്ന രാജ്യമാണ് ലോകത്തിലെ, അമേരിക്കയും കാനഡയുമാണ് ലോകത്തിലെ ഏറ്റവും ഇൻ്റലക്ച്വൽസ് ഉള്ള രാജ്യം. ബാക്കിയുള്ളവരൊക്കെ അവരുടെ അടിമകളെ പോലെയുള്ള കുറേ എണ്ണങ്ങളാണ്, വെറുതെ പലതും ക്ലെയിം ചെയ്തുകൊണ്ട് വരുന്നതല്ലാണ്ട് ഒറിജിനൽ ആയിട്ടുള്ളത് മറ്റ് രാജ്യങ്ങളിലൊന്നും ഉള്ളതായിട്ട് ഈ മനുഷ്യൻ വിശ്വസിക്കുന്നില്ല. അത് കാരണം അങ്ങനെ വല്ലതും വല്ലവരും പറഞ്ഞുകൊണ്ട് വന്നാൽ അവരെ ഒന്ന് ഇടിച്ച് താഴ്ത്തുക എന്നുള്ളത് ഇയാളുടെ സ്ഥിര സ്വഭാവമാണ്. അതാണ് ഇന്ത്യക്കാർക്കറിയാം, ഇയാളുണ്ടെങ്കിൽ ഈ പ്രഭാഷണം നടത്താൻ വരുന്നവരെ മൂക്കുകൊണ്ട് ക്ഷാവരപ്പിക്കും, അല്ലെങ്കിൽ സോറി സർ, ഐ ഡോണ്ട് നോ സർ, ഐ കനോട്ട് ആൻസർ ഫോർ ദാറ്റ് സർ, ഐ ഡോണ്ട് ഹാവ് എൻ എക്സ്പീരിയൻസ് സർ, സോറി സർ എന്ന് പറഞ്ഞ് അവനെ ഒന്ന് മുട്ടുകുത്തിക്കുന്ന സ്ഥിര സ്വഭാവമുള്ള മനുഷ്യനാണ്. പക്ഷേ ഗോപാലകൃഷ്ണൻ സാറ് ഈ പന്ത് അയാളുടെ കോർട്ടിലേക്ക് ഇട്ടതുകൊണ്ട് അയാൾക്ക് ഒന്നും പറയാൻ പറ്റാതെ വന്നു. നിങ്ങൾ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ തിരുവനന്തപുരത്ത് വന്നിട്ട് കാര്യവട്ടത്ത് പോയിട്ട് മാനുസ്ക്രിപ്റ്റ് ലൈബ്രറിയിലെ ലാസ്റ്റ് റൂമിലെ റൈറ്റ് സൈഡിലുള്ള അവിടുത്തെ സെക്കൻഡ് റാക്കിലെ സെക്കൻഡ് റോയില് നോക്കിയാൽ ഇത് കിട്ടും. ഇത് തന്നെ ആര്യഭട്ടൻ ഒന്നാമൻ എഴുതിയതുണ്ട് എന്ന് പറഞ്ഞാൽ വാട്ട് ഈസ് ദ പ്രൂഫ് എന്ന് അവൻ ചോദിക്കും. വാട്ട് ഈസ് ദ പ്രൂഫ് ദാറ്റ് ഇറ്റ് ബിലോങ്സ് ടു ആര്യഭട്ടൻ എന്ന് ചോദിക്കും. അതിന് വേറെ വല്ല ഉത്തരവൊക്കെ പറഞ്ഞിട്ട് ഏതായാലും കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ മാതിരി അയോവ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ ആ എബ്രഹാം എന്ന് പറയുന്ന മലയാളി, അയാൾ കൊളാക്കിയ മാതിരി ഇയാൾക്ക് വേണമെങ്കിൽ കൊളാക്കാം. ഇയാളുടെ ജന്മലക്ഷ്യം തന്നെ അതാണ്, മറ്റയാളുടെ ജന്മലക്ഷ്യം അതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാം. അതായത് ഇങ്ങനെയുള്ള ചില അനുഭവങ്ങളൊക്കെ ധാരാളമായിട്ട് ശരിക്ക് അത് അനുഭവിക്കുമ്പോൾ ഒരു തരത്തിൽ ആൻസർ കൊടുത്തിട്ടൊന്ന് ബ്ലോക്കാക്കുമ്പോൾ മറ്റുള്ളവരുടെ കയ്യടി കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ എഴുന്നേക്കില്ല. അങ്ങനെയുള്ളൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഏതായാലും ഇതുമാതിരിയുള്ള ഷെയറിങ് നമ്മുടെ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ രണ്ട് മൂന്ന് നാല് ദിവസമായി ഞാൻ ചെയ്തിരിക്കുന്നു. അപ്പം അതിൽ നിങ്ങളുടെയൊക്കെ റെസ്പോൺസ് നല്ല രസമായിട്ട് തോന്നി. മാത്രമല്ല കഴിഞ്ഞ ദിവസം അയോവ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ എബ്രഹാം എന്ന് പറയുന്ന വ്യക്തി മൈക്ക് തിരിച്ചു തരാതെ ബ്ലോക്കാക്കിയതിനെ കുറിച്ച് സാറതിൽ വിഷമിക്കരുത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ വിഷമിക്കുന്ന പ്രശ്നമില്ല, നമ്മളിപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് ഉണ്ടായി എന്ന് പറഞ്ഞ് വിഷമിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പ്രഭാഷകനാണെന്ന് പറഞ്ഞ് നടക്കുന്നതിൻ്റെ അർത്ഥം എന്താ? അല്ലെങ്കിൽ ഈ പഠിച്ച കാര്യങ്ങൾ തലയ്ക്കകത്ത് വെറുതെ വെച്ചിട്ട് ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഏതെങ്കിലും കമൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളത് ദുഃഖിക്കുന്നു, വേദനിക്കുന്നു, അതൊരു വലിയ വേദനയായിരുന്നു. അങ്ങനെയൊന്നുമില്ല, അനുഭവമായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ദിസ് ടൈം വിൽ ഓൾസോ ഗോ. ബീർബൽ അക്ബറോട് പറഞ്ഞ മാതിരി, അല്ലെങ്കിൽ പ്രഗത്ഭരായിട്ടുള്ള പലരും പറഞ്ഞു,
ഈ സമയവും പോവും, ഈ ദിവസവും പോവും, അതെല്ലാം പോകും. ഒന്നും സ്ഥിരമായിട്ട് നിൽക്കുന്ന പ്രശ്നമൊന്നും ഇല്ലല്ല. നല്ലതുണ്ടായാലും അത് പോവും, ചീത്തയുണ്ടായാലും അത് പോവും. അല്ല, ആശ്വസിക്കത്തക്ക വിധത്തിലുള്ള ദുഃഖങ്ങളോ പ്രശ്നങ്ങളോ അന്നും മനസ്സിലുണ്ടായിരുന്നില്ല, ഇന്നും. പക്ഷെ അന്ന് അയോവ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ ജീവിതത്തിൽ അമേരിക്കയിൽ ഇത്ര ഗംഭീരമായിട്ട് സംഘടിപ്പിച്ച ഒരു പ്രഭാഷണത്തെ ശരിക്ക് ചുട്ട് കരിച്ച് കളഞ്ഞല്ലോ അവൻ എന്ന് എൻ്റെ പ്രഭാഷണത്തിൽ ഉണ്ടായ ഒരു നെഗറ്റീവ്, പോസിറ്റീവ് മാത്രം പറയല്ല അല്ലല്ലോ ജീവിതാനുഭവം, നെഗറ്റീവ് സൂചിപ്പിച്ചു എന്ന് മാത്രം. അതിൽ നമ്മൾ തളരുകയോ തകരുകയോ വരളുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഇതും നിങ്ങളുടെ അടുത്ത്, മാനിറ്റോബ യൂണിവേഴ്സിറ്റി ലഗംഭീര യൂണിവേഴ്സിറ്റിയാണ്, അവിടെ തന്നെ എനിക്ക് ഭാരത സ്വാതന്ത്ര്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നതിലെ ചീഫ് ഗസ്റ്റ് ആവാൻ സാധിച്ചു. ഇന്ത്യൻ സ്റ്റുഡൻസിന് നല്ല ഒരു ക്ലാസ് സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തു. ഇല്ല, മാനിറ്റോബ യൂണിവേഴ്സിറ്റിയിലെ വലിയ ഓഡിറ്റോറിയത്തിൽ ദ ഫസ്റ്റ് ലോ മേക്കർ മനു എന്ന് എഴുതിയിട്ടുണ്ട്. മനു മനുസ്മൃതിയാണ്, അദ്ദേഹമാണ് ഫസ്റ്റ് ലോ മേക്കർ ഇൻ ദ വേൾഡ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഉള്ള അനുഭവങ്ങൾ കണ്ട് പിന്നെ അത് നിങ്ങളുമായിട്ട് ഇപ്പോൾ പങ്കുവയ്ക്കും. പ്രണാമം, നമസ്കാരം.